എല്ലാ കൂട്ടുകാർക്കും മലയാളം ടെക്സാ ഗെയിമിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യാനായിട്ട് പോകുന്നത് മീ കോമ്പാക്ട് ബ്ലൂടൂത്ത് സ്പീക്കറിന്റെ ഒരു കിടിലൻ അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ അതെ ദീപനാണ് ഇവിടെ ഐറ്റം. അപ്പോൾ നമുക്ക് ഇതിന്റെ അൺബോക്സിംഗ് ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ സ്പീക്കർ എന്ന് പറയുന്നത്. വളരെ ചോട്ടാ സാധനമാണ്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഓഡിയോ റിവ്യൂ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ എല്ലാ വീഡിയോസും ഞാൻ റെക്കോർഡ് ചെയ്യണത് ഇൻബിൽട്ട് ക്യാമറയുടെ ഇൻബിൽട്ട് മൈക്കിലാണ്. പക്ഷെ അത് വലിയ സീൻ ഇല്ലെങ്കിൽ തന്നെ ഓഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നോയ്സ്, ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ വന്ന് ചിലപ്പോൾ ഇച്ചിരി അലമ്പാവാൻ സാധ്യതയുണ്ട്. എന്നാലും കേട്ട് നോക്ക്. നമ്മൾ ഫസ്റ്റ് റിവ്യൂ, അതായത് അടുത്ത ആഴ്ച ഒരു റിവ്യൂ ഇടുന്നതായിരിക്കും. ആ റിവ്യൂവിൽ പക്കയൊക്കെ ശ്രമിക്കാം. കാരണം നമ്മളൊരു ബോയ M1 എന്നൊരു മൈക്ക്, ഒരു കോളർ മൈക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളത്തെ കഴിഞ്ഞ് വരുന്നതായിരിക്കും. അപ്പോൾ അത് മേടിച്ചിട്ട് നമുക്ക് സെറ്റായിട്ട് ഒരു റിവ്യൂ ഇടാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അൺബോക്സിങ് ആയിട്ട് ഫസ്റ്റ് ഇംപ്രഷൻ നോക്കാം. അൺബോക്സിങ്ങിൻ്റെ സമയത്ത് ഒരു ട്രാൻസ്പെറൻറ്റ് പാക്കേജിലാണ് MI കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു അടിപൊളി പാക്കേജിങ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇവിടെയാണ് തുറക്കണേ. എൻ്റെ മോനെ, നല്ലൊരു ക്വാളിറ്റി പാക്കേജിങ് ആണ് ഗൈസ്, പറയാണ്ട് വയ്യ. നല്ല അടിപൊളിയായിട്ട് മീ ബാൻഡിൻ്റെയും എല്ലാം MIയുടെ പാക്കിംഗ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത പാക്കിംഗ് ആണ്. അപ്പോൾ അതെ നമ്മുടെ സ്പീക്കർ, എൻ്റെ പൊന്നെ എന്ത് ഭംഗിയല്ലേ, വൈറ്റ് കളറിൽ ഇവിടെ MIയുടെ ബ്രാൻഡിങ്, ബോക്സിൽ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്പീക്കർ പുറത്തെടുക്കാം. നമ്മുടെ സ്പീക്കർ കയ്യിലിടാനുള്ള സംഭവമൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. ഇങ്ങനെ കയ്യിലിട്ടുകൊണ്ട് കിടക്കാം. എങ്ങനെയാണെങ്കിലും കയ്യിലിട്ടുകൊണ്ട് കിടക്കാവുന്ന സംഭവമാണ്. കയ്യിലും പോക്കറ്റൊക്കെ സുഖമായിട്ട് കയറിക്കോളും ഗൈസ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു പേപ്പർ സംഭവമൊക്കെ ഉണ്ട്, എന്താന്ന് നോക്കാം. MI കോമ്പാക്ട് ബ്ലൂടൂത്ത് സ്പീക്കർ 2. ഇത് സ്പീക്കറിൻ്റെ യൂസർ മാനുവലൊക്കെയാണ് അവിടെ കിടക്കട്ടെ. അപ്പോൾ ദിവനാണ് ഉമ്മ പറഞ്ഞ നടൻ. ഇപ്പം ഇവൻ്റെ ഫിസിക്കലായിട്ടുള്ളൊരു ഓവർവ്യൂ എന്ന് പറയുന്നത് വളരെ വളരെ കോമ്പാക്റ്റാണ് ഗൈസ്. നമുക്ക് എവിടെ പോകുമ്പോൾ വേണമെങ്കിലും കൊണ്ടുപോകാം. കാരണം ഒരു ചെറിയൊരു സാധനമാണിത്. നമ്മുടെ ഗാഡ്ജറ്റ്സ് മലയാളം പറഞ്ഞ പോലെ ഒരു ലഡ് പിടിക്കണ അത്ര തന്നെ ഉള്ളൂ സാധനം. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തെ പറ്റി നമുക്ക് ആദ്യം തുടങ്ങാം. കാരണം എവിടെയാണ് നമ്മുടെ പവർ ഓൺ ഓഫ് ബട്ടൺസ് തന്നിട്ടുള്ളത്. അതൊരു റബ്ബർ ബുഷിലാണ് ഈ ഓണും ഓഫും ബട്ടൺ കൊടുത്തിട്ടുള്ളത്. പിന്നെ MIയുടെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. MI കോമ്പാക്ട് ബ്ലൂടൂത്ത് സ്പീക്കർ 2 എന്നൊക്കെ പറഞ്ഞ് മോഡൽ നെയിം, സംഭവങ്ങൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മോൾ ഭാഗമാണ് ഗൈസ് ഏറ്റവും അധികം അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. ഒരു പൂവിൻ്റെ ഷേപ്പിലാണ് നമുക്ക് ഇതിൻ്റെ മോൾ ഭാഗത്ത് ഒരു ടെക്സ്റ്റൈൽസ് ലഭിക്കുന്നത്. കണ്ടോ, വളരെയധികം അട്രാക്റ്റീവ് ആണത്. പ്യുവർ വൈറ്റ് കളറിലാണ്. പിന്നെ ഇത് ഇവിടെ ആയിട്ട് നമ്മുടെ മൈക്രോ USB ചാർജിങ് പോർട്ട് ഉണ്ട്. ഇപ്പറേക്ക് തിരിഞ്ഞു വരികയാണെങ്കിൽ ഇവിടെ ആയിട്ട് മറ്റേ ഓൺ ഓഫിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് മൈക്രോഫോൺ ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ ബ്ലൂ ലൈറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യും. ഞാൻ എൻ്റെ ഡിവൈസായിട്ട് പെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അങ്ങനെ ബ്ലൂ ലൈറ്റ് ഇൻഡിക്കേറ്റ് ചെയ്തത്. മൈക്രോഫോണും വളരെയധികം നല്ലൊരു ക്വാളിറ്റിയാണ് ഇതിൻ്റെ ലഭിക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ്, റൂമിലിരുന്ന് പാട്ട് കേൾക്കുന്ന സമയത്ത് ഒരു കോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫോൺ എടുക്കാനായിട്ട് ഓടിപ്പോണ്ട, നമുക്ക് അറ്റൻഡ് ചെയ്ത് ഇതിൽ കൂടെ തന്നെ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങളൊക്കെ നമുക്ക്. പിന്നെ ഇത് മ്യൂസിക് പ്ലേ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടത്, ഒരിക്കലും സാധനം കൈ പിടിക്കരുത്. കൈ പിടിച്ചുകൊണ്ട് ഒരിക്കലും പാട്ടിടരുത്. കാരണം ഇതിന് ഫ്രീ ആയിട്ട് വൈബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനിൽ വേണം ഇത് വെക്കാൻ. ഏതെങ്കിലും ടേബിളിലോ കോർണേഴ്സിലൊക്കെ വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഒരിക്കലും കൈ പിടിക്കരുത്. കൈ പിടിക്കുകയാണെങ്കിൽ ഇതിൽ തൂക്കിയിടണം. കാരണം അതിന് ഫ്രീ ആയിട്ട് വൈബ്രേറ്റ് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. എന്നാൽ മാത്രമാണ് അതിൻ്റെ ഒരു സംഗതി ഇങ്ങോട്ട് പുറത്തേക്ക് വരുള്ളൂ. പിന്നെ ഇത് പാട്ടിടുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ക്വാളിറ്റിയാണ് ഗൈസ്. നമുക്ക് ഒരു പാട്ട് ഇട്ട് നോക്കാം. ഒരു പാട്ടിടാന്ന് പറഞ്ഞാൽ നമുക്ക് NCS റിലീസിൻ്റെ ഹൈ അല്ലെങ്കിൽ ഇൻവിസിബിൾ ഇടാം. മ്യൂസിക് ഇൻവിസിബിൾ. ഗൈസ്, ഇപ്പോൾ ഈ ചെറിയൊരു ക്ലിപ്പ് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെ ഒരു ബാസും ഓഡിയോ ക്ലാരിറ്റി ക്വാളിറ്റി എല്ലാം ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. ഇതിപ്പോൾ ഇതിനെപ്പറ്റി കുറ്റമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാൻ എനിക്ക് തോന്നിയില്ല. കാരണം അത്രയധികം ഒരു കിഡിലൻ
ഔട്ട്പുട്ടാണ് കഴിച്ച് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. ഈ ചോട്ട സൈസിൽ നിന്നാണ് ഇത്രയധികം ഔട്ട്പുട്ട് ലഭിക്കുന്നത് അറിയാം. ഒരു രക്ഷയില്ലാത്ത ഐറ്റം തന്നെയാണെങ്കിൽ പറയുന്നത്. ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ഈ ചോട്ട സ്പീക്കറിനെ പറ്റി പറയാനുള്ളൂ. ഇതിന്റെ സൈസ് വെച്ചാരും രക്ഷയില്ലാത്ത. അപ്പോൾ അടുത്ത വീഡിയോ